ഹരിപ്പൂരെ, സീർ പരിക്കോ ഹരിപ്പൂരെ, എല്ലാ ഗ്രാമങ്ങളിലും മൈക്കെട്ടിയിട്ട് വഴുത് പറയണോ? ആ വിഷയം വെച്ചിട്ട് പ്രസംഗം സംഘടിപ്പിക്കണോ? അതുകൊണ്ട് വല്ല ഹൈറുണ്ടോ? ആ ജാതി വിഷയങ്ങളൊന്നും ഇനി പ്രസംഗത്തിന് വെക്കണ്ട. കാരണം അത് പൊതുജനങ്ങൾക്കിടയിൽ ബോധവൽക്കരണം നടത്തേണ്ട, പ്രബോധനം നടത്തേണ്ട വിഷയമല്ല. എന്നാൽ ആ വിഷയത്തില് സംഘടന കൃത്യമായ നിലപാട് പണ്ടുണ്ട്. നമ്മൾ ഈ 2002 മുമ്പും കേരള ജമിയത്തുകളും അത് ചർച്ച ചെയ്തിട്ടുണ്ട്, തീരുമാനം എടുത്തിട്ടുണ്ട്. 2002 ശേഷവും കേരള ജമിയത്തുകളും ആ ചർച്ച ചെയ്ത് തീരുമാനം എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ വിഷയത്തിൽ അന്നും ജമിയത്തുലമ എടുത്ത തീരുമാനത്തിന് നിലപാടിന് വ്യത്യസ്തമായ അഭിപ്രായം ഉള്ള, ഇപ്പൊ സിഹിറിന് ഹക്കീക്കത്തുണ്ട്, തഹസീറുണ്ട് എന്ന അഭിപ്രായം, എന്നാൽ ഹക്കീക്കത്തില്ല, തഹസീറില്ല എന്ന അഭിപ്രായം ഉള്ളവരും ഉണ്ടായിരുന്നു. എന്നാൽ അതിലുള്ളവരൊക്കെ ഈ സംഘടനയിൽ നിന്ന് പുറത്തു പോകണം എന്ന് അറിഞ്ഞാണ്ട് അന്നും പുറത്താക്കിയിട്ടില്ല, അപ്പോഴും പുറത്താക്കിയിട്ടില്ല. പക്ഷെ ഇത് പറഞ്ഞുകൊണ്ട് കടന്നാല് അതുകൊണ്ട് ഇത് പറഞ്ഞു നടക്കാൻ പാടില്ല. അതാണ് നമ്മുടെ തീരുമാനം. ജിന്നിന്റെ കാര്യത്തിൽ ഇപ്പൊ പുതിയതായി ഉണ്ടായിരുന്നല്ല എന്റെ ജിന്ന്. സിഹിർ വത്തപാട് മാത്രത്തിൽ ഷെയാത്തീൻ വരാം ഒരുക്കി സുലൈമാനെ, സുലൈമാനെ പിന്നെ ആ കാലം മുതൽക്ക് എന്റെ സിഹിറിനെ പറ്റി ഖുർആൻ തന്നെ എടുത്ത് പറഞ്ഞതാണല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മളിനി അത് ഉണ്ട് ഇല്ലാന്ന് പറഞ്ഞ് പ്രസംഗിച്ച് നടക്കണ്ട. ഇനി ആരെങ്കിലും ഒന്ന് ഉണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ മറ്റോന് ഇല്ലാന്ന് പറയാൻ തോന്നും, അല്ലെങ്കിൽ ഇല്ലാന്ന് പറഞ്ഞാൽ പിന്നെ ഉണ്ട് എന്ന് പറയേണ്ടി വരും. അങ്ങനെ തോന്നും വേണ്ട, പറയും വേണ്ട, സംഘടിപ്പിക്കും വേണ്ട. സംഘടിപ്പിച്ചവരോട് ഇത് നമ്മൾ പറയില്ല. പ്രസംഗിക്കുന്ന ആൾക്കാര് ആ ഒരു പക്വത കാണിക്കുക, ഇത് ഇവിടെ പറയേണ്ട കാര്യമല്ല. ഇനി ചോദ്യം വന്നാലോ, എനിക്ക് ഈ ദൗറു തസൽസിൽ എന്താന്ന് ഞാൻ പഠിക്കുന്നതിന്റെ മുമ്പ്, ഞാൻ പഠിക്കണ കാലത്ത് ദൗറു തസൽസിൽ എനിക്കറിയില്ല. ആ കാലത്താണ് നമ്മൾ അബൂബക്കർമാഷ് അവിടെ പിന്നെ കരുവാരം കൊണ്ട് കൊണ്ടെങ്ങാണ്ട് ഇന്നു പ്രസംഗിപ്പിച്ചത്. നന്നായിട്ട് പറഞ്ഞ പ്രഭാഷയാണ്. ഞാൻ പറഞ്ഞൊരു കാര്യം എടുത്തുവെച്ചിട്ട് അപ്പൊ ഇതിൽ ദൗറു തസൽസിൽ വരൂലേ, എനിക്ക് ദൗറു അറിയില്ല, തസൽസിലും അറിയില്ല അന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു അതിങ്ങനെ ഒരു മറുപടി പറഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങൾ ദൗറു തസൽസിൽ അറബിയിൽ രണ്ട് വാക്ക് പറഞ്ഞ് എന്നെ പരാജയപ്പെടുത്താന്നാ വിചാരിക്കുന്നത് എന്ന് ചോദിച്ചു. ആണ് കഴിയുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, നമുക്ക് വിവരമില്ലാത്ത കാര്യം ചോദിച്ചാൽ തന്നെ ഒരു മറുപടി പറഞ്ഞിട്ട്. ഇതിനൊന്നും വേണ്ട, ഇവിടെ ഞാൻ പ്രസംഗിച്ച തൗഹീദാണ്, ആ വിഷയത്തിനെ പറ്റി പറയാനുള്ളത് പറഞ്ഞു. നിങ്ങൾ ഈ ചോദ്യം ഇപ്പൊ ചോദിച്ചതിന്റെ ഉദ്ദേശം നമുക്ക് മനസ്സിലാവും, അതവിടെ മനസ്സിൽ നിന്നോട്ടെ എന്നാണ് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ അത്തരം ചോദ്യം വരുമ്പോ സംഘാടകര് നമ്മളൊക്കെ തന്നെയല്ലേ, ഈ ചോദ്യം അതവിടെ വാങ്ങിക്കുക, അത് മൗലവിന്റെ അടുത്ത് കൊടുക്കേണ്ട. ചില ഇപ്പൊ ചില മൗലവിമാര് ഈ കൈ കിട്ടിയാൽ അത് വിശദീകരിച്ചാളോ എന്ന് വെച്ച് സംശയം ഉണ്ടെങ്കിൽ അത് കൊടുക്കും വേണ്ട. കാരണം ഇതിപ്പോ ഒരു ഇനി ഒരു കണ്ണേറും ഒരു സേറും ഈ ജാതി ഓരോന്ന് അവിടെ ഇങ്ങനെ എടുത്തു പറഞ്ഞിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഇപ്പൊ കിട്ടാല്ല. ഇപ്പൊ കുറച്ചു നേരം പിന്നെ നമ്മളെ തൊള്ളലേശം അടക്കി വെക്കലാണ് ഇപ്പൊ നന്നാവുക. അപ്പൊ അതുകൊണ്ട് ആവശ്യമില്ലാത്തതൊക്കെ ഒന്ന് നമ്മൾ നിർത്തി കൊടുക്കുക. ഇത് പറഞ്ഞിട്ട് മുണ്ടിടില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മളെ മെക്കിട്ട് കയറാൻ വേണ്ടി നടക്കും ചെയ്യരുത്. വേറുള്ള ആൾക്കാർ അതും ചെയ്യരുത്. പോലും പറയാം, പോലെ ആദർശമൊക്കെ പോലും മണ്ണിൽ കുഴിച്ചിട്ട് ഐക്യം നടന്ന ആദർശത്തിന്റെ അടിസ്ഥാനത്തിൽ വെറുതെ പറയാ പുകമറയാണ്. ആ പറയണോ പറഞ്ഞോടുന്നുണ്ട്, നമ്മളെ ആദർശത്തിന്റെ നമുക്ക് വളരെ കൃത്യമാണ് ടെൻഷാണ്, അതിന് നമുക്ക് വ്യത്യാസമില്ല. ഈ നിലക്ക് ഈ കാര്യങ്ങളെ നമ്മൾ ഉൾക്കൊള്ളുക. ഞാനിപ്പോ ഇത്രേ പറയുന്നുള്ളൂ, നമ്മൾ വളരെ കണിശമായ നയ നിലപാടുകൾ നമുക്കുണ്ട്, അതിന് പുറത്തേക്ക് പോകാൻ പാടില്ല. ആ ഒരു ബോധം, ആ ഒരു അച്ചടക്കം, ഒരു ഐഡിയോളജിക്കൽ ഡിസിപ്ലിൻ, അതേപോലെ തന്നെ ഓർഗനൈസേഷനിലെ ഡിസിപ്ലിൻ, ആദർശപരമായ അച്ചടക്കം, സംഘടനാപരമായ അച്ചടക്കം, അത് പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അവനാണ് മുജാഹിദ് പ്രവർത്തകൻ, അവനാണ് സംഘടനയിൽ നിലകൊള്ളാൻ അർഹതയുള്ളവൻ എന്ന് നമ്മൾ ഒരു പ്രതിജ്ഞ എടുത്തിട്ട് വേണം ഇവിടുന്ന് പോകാൻ. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, നമ്മളൊക്കെ ഇടയിൽ 10-15 കൊല്ലയ്ക്കണല്ലോ, ചില ചില വിഷയങ്ങൾ ഉണ്ടാകും അങ്ങോട്ടും ഇങ്ങോട്ടും പൂർണ്ണമായും മനസ്സിന് പോയിട്ടുണ്ടാവുക. അത് നിങ്ങൾ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടും ചെയ്യണ ആ ആളുകളെ കണ്ടും കണ്ട് അത് തീർക്കും ചെയ്യണം. നമ്മളിതൊക്കെ ചെയ്യണത് എന്തിനാ? പരലോകത്ത് രക്ഷപ്പെടാനാ. ഇത് മനസ്സിൽ ബാക്കിച്ചുകൊണ്ട് മരിച്ചു പോയാല് അള്ളാഹുവിൽ നിന്ന് രക്ഷപ്പെടും തോന്നുന്നില്ല. ഐക്യം ഉണ്ടായതും മുമ്പ് നമ്മൾ ഐക്യം നഷ്ടപ്പെട്ടതും ഒക്കെ പരലോകത്തിന്റെ കാര്യത്തിനാണ്. അപ്പൊ ഈ ഇത് നമുക്ക് ഉപകാരപ്പെടണമെങ്കിൽ ഇത് കൺവീനർ, ചെയർമാന്, ആരാ മേലെ, ആരാ താഴെ, എത്ര എണ്ണം ആ സ്ഥാപനം, ഈ സ്ഥാപനം, ഇതിനൊന്നും അല്ല. ഇതൊക്കെ നിസ്സാര. ഇന്ന് കയ്യിലുള്ളവനല്ല നാളെ ഇത് അർപ്പത്തുണ്ടാകുക എന്നും എനിക്ക് കൈ പിടിച്ചോണ്ടിരിക്കാൻ ആരും വിചാരിക്കും വേണ്ട. നേരെ മറിച്ച് അതൊക്കെ അതിനനുസരിച്ചുള്ള ഒരു രീതിയിലാണ് ശാഖ മുതൽ സംസ്ഥാനം വരെ ആ കാര്യങ്ങൾ നടക്കുക. അതിനുള്ളൊരു മനസ്സും വിശാലതയും ഉണ്ടാവണം.
അതാണ് മേലെ തലയിൽ ഒരു ധാരണ എടുത്തത്. അത് സുഗമമാക്കാനുള്ള ഒരു റൂട്ട് മാത്രമാണ് ഇപ്പൊ ഉണ്ടാക്കിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ. അത് ഉൾക്കൊള്ളണം. പടച്ചോനെ വിചാരിച്ചു പരസ്പരം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് ബന്ധപ്പെട്ട് ഒരു പരസ്യമായി പറയേണ്ട, സ്വകാര്യമായിട്ട് ചെയ്ത് തീർക്കണം. എന്നിട്ട് റബ്ബിന്റെ അടുക്കിലേക്ക് ശുദ്ധമായ മനസ്സോടുകൂടി പോകണം. ഒരു ഹദീസും കൂടി ഞാൻ പറയട്ടെ അവസാനമായി. തുർമുദി ഉദ്ധരിച്ചതാണ്, അബു ഉമാമയിൽ നിന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹം പറയാ, ഖാല റസൂലുള്ളാഹ് മാ ദല്ല ഖൗമും ബഅദ ഹുദൻ കാനു അലൈഹി ഇല്ലാ ഊതുൽ ജദൽ. ഒരു സന്മാർഗം സിദ്ധിച്ചതിന് ശേഷം അതിൽ നിന്ന് ഭിന്നിച്ചു പോയ, തെറ്റിപ്പോയ ആളുകൾ, അവർക്ക് തർക്കിക്കാനുള്ള കഴിവ് നൽകപ്പെടാതിരിക്കില്ല എന്ന് പറഞ്ഞാൽ ഈ സന്മാർഗത്തിൽ നിന്ന് തെറ്റിയാ പിന്നെ തർക്കം. അതുകൊണ്ട് അള്ളാന്റെ അനുഗ്രഹമാണ് നമ്മളിപ്പോ ഈ ഹുദയിൽ സന്മാർഗത്തിൽ ഒന്നിച്ചത്. ഇനി ഇതിന് തെറ്റി തെറ്റാതാണോ പിന്നെ തർക്കം, അങ്ങോട്ട് കിട്ടും തർക്കം. ആ തർക്കം വേണ്ട. ഇത് പറഞ്ഞുകൊണ്ട് നബി ഒരായത്തോടി സുമ തല മാ ദറബൂഹു ലക ഇല്ലാ ജദല ബൽ ഹും ഖൗമുൻ ഖസിമൂൻ. നബി പറഞ്ഞു, നിങ്ങൾ ഈ ബിംബത്തെ ആരാധിക്കുകയാണെങ്കിൽ ഈ ബിംബം നിങ്ങളും നരകത്തിലാവുമ്പോ. അത് കേട്ടപ്പോ തന്നെ തുടങ്ങി മറ്റൊരു തർക്കം. ഓൻ ആരാ, നമ്മളെ ബിംബാണോ അതല്ല ഈ മുഹമ്മദാണോ, ആരാ ഏറ്റവും ഉത്തമൻ, ആരാ നരകത്ത് കിടക്കേണ്ടത്? തർക്കായി. ഈ തർക്കത്തില് തെളിവുണ്ടോ? തർക്കത്തില് ന്യായമുണ്ടോ? തർക്കത്തില് ഗുണകാംക്ഷ ഉണ്ടോ? ഒന്നുമില്ലാത്ത വിധത്തിലാണ് പലരും തർക്കിക്കുക. തെളിവുണ്ടാവൂല, ന്യായം ഉണ്ടാവൂല, ഗുണകാംക്ഷ ഉണ്ടാവൂല. ആ തർക്കം കൂടി ആയി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ആ തർക്കത്തിൽ നിന്നിട്ട് കഴിച്ചിലാവുക. ഇത് ഉണ്ടാവരുത്, സൂക്ഷിക്കണം ഈ ഹുദ, ഈ സന്മാർഗം. അതിനുവേണ്ടിയാണ് അഞ്ചു നേര നമസ്കാരങ്ങളിൽ ഓരോ റക്അത്തിലും ഫാത്തിഹയിലൂടെ ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം, ആ നേർവഴിയിൽ നീ ഞങ്ങളെ ചേർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നത്. ഏതാണ് ആ വഴി? സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, അനുഗ്രഹം സിദ്ധിച്ചവരുടെ വഴി. ആരാണ് അനുഗ്രഹം സിദ്ധിച്ചവർ? أولئك الذين أنعم الله عليهم من النبيين والصديقين والشهداء والصالحين وحسن أولئك رفيقا. نبي مال شهداء صالحين صديقين അവരുടെ വഴിയാണ്. وأن هذا صراطي مستقيما فاتبعوه ولا تتبعوا السبل فتفرق بكم عن سبيل. ഈ നേർ വഴി, അതിൽ നിന്ന് ഇടത്തോട്ടും വലത്തോട്ടും തെറ്റി പോകുന്നതിനെ പോകുക. പോയാൽ പിശാചാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കണേ. പിന്നെ നിങ്ങൾ നേർ വഴിയിലല്ല, വഴി മാറി, ലക്ഷ്യം മാറിപ്പോയി നിങ്ങൾ. ഈ അവസ്ഥ ഉണ്ടാകരുത്. ഇത് വലിയൊരു നിയമത്താണ്. ഈ തൗഹീദിൽ ഒന്നിച്ച് ഖുർആന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ ഏകോപിച്ച് അല്ലാഹ് പറഞ്ഞു, നബി പറഞ്ഞു, അവിടെ പിന്നൊരു ചോദ്യമല്ല, അത് അപ്പടി സ്വീകരിക്കുക. അതിനാണ് ആ ഒരു നിലപാടാണ് അധ്യക്ഷന്റെ പ്രസംഗത്തിൽ വളരെ കൃത്യമായി പറഞ്ഞ ആ സമീപനമാണ് പ്രമാണങ്ങളോട് നമുക്കുണ്ടാവേണ്ടത്. ആ രീതിയിൽ മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി.